എല്ലാവർക്കും നമസ്കാരം ഫ്രം മൈ കിച്ചണിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം ഞാനിട്ട് പിസ്സ സോസിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിസ്സയ്ക്ക് മാത്രമല്ല പിസ്സ സോസ് വേറെ ചില റെസിപ്പീസിന് കൂടി യൂസ് ചെയ്യാമെന്ന് അപ്പോൾ അങ്ങനെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അതിനു മുമ്പ് പിസ്സ സോസ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതെന്തായാലും മറക്കാതെ ആദ്യം കാണണം കേട്ടോ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് അപ്പോൾ ഇന്ന് പിസ്സ സോസ് വെച്ച് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മൊണാക്കോ ബൈറ്റ്സ് ആണ് അതുതന്നെ 10 ഡിഫറെൻ്റ് കോമ്പിനേഷനിലാണ് ഞാനത് ഉണ്ടാക്കിയിരിക്കുന്നത് അതിനെ കാനപ്പീസ് എന്നും പറയും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാവർക്കും എസ്പെഷ്യലി കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കായിരിക്കും ഇത് അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം ഇതിന് നമുക്ക് കുറച്ച് സേവ് ആവശ്യമുണ്ട് അപ്പോൾ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സാധനമാണ് ഈ സേവ് അത് കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല നമ്മൾ പിന്നെ ചാട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന് യൂസ് ചെയ്യാം വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് അപ്പോൾ സേവ് ഉണ്ടാക്കാൻ ഞാൻ ഒരു കപ്പ് കടലമാവ് പിന്നെ ഒരു നുള്ള മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഒരു മാവ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി വെള്ളം പെട്ടെന്ന് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട് അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന അതേ കേസ് തന്നെയാണ് ഈ സേവിന് യൂസ് ചെയ്യണത് അപ്പോൾ അതിട്ടിട്ട് ഈ നമ്മുടെ മാവും ഇട്ടിട്ട് നല്ല ചൂടുള്ള എണ്ണയിൽ ഇതങ്ങോട്ട് പിഴിഞ്ഞെടുക്കാം എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് പിഴിയുക കേട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് മാറും നമുക്ക് നല്ല സേവ് മഞ്ഞ കളറിലല്ലേ അപ്പോൾ ആ കളറ് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ് പെട്ടെന്ന് തന്നെ ക്രിസ്പിയാവും നല്ല നേർത്ത നല്ലേ അതുകൊണ്ട് പെട്ടെന്ന് ക്രിസ്പിയാവും അപ്പോൾ വറുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മൊണാക്കോ ബൈറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഉള്ളി ചെറുതായി മുറിച്ചത് തക്കാളി ചെറുതായി മുറിച്ചത് കക്കരിക്ക ഇതേപോലെ വട്ടത്തിൽ മുറിച്ചത് ക്യാരറ്റ് ഇതേപോലെ വട്ടത്തിൽ മുറിച്ചത് പിന്നെ കുറച്ച് ബ്ലാക്ക് ഒലീവ്സും സ്വീറ്റ് കോണും ഫ്രോസൺ കോണാണ് അത് ഞാൻ കുറച്ച് ബട്ടർ ചൂടാക്കി അതിൽ കുറച്ച് പെപ്പർ പൗഡർ ബ്ലാക്ക് പെപ്പർ പൗഡറും ഉപ്പുമിട്ട് ഇതും ഈ സ്വീറ്റ് കോണും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തുന്നേ ഉള്ളൂ പിന്നെ നമ്മുടെ പിസ്സ സോസ് അത് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനൊരു ബൗളിലേക്ക് കുറച്ച് മാറ്റിയെന്നേ ഉള്ളൂ അതിൻ്റെ കൂടെ ചീസ് സ്ലൈസും കൂടി എടുക്കുന്നുണ്ട് പിന്നെ നമ്മുടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ച സേവ് പിന്നെ മൊണാക്കോ ബിസ്ക്കറ്റ് മൊണാക്കോ ബിസ്ക്കറ്റ് ഞാൻ നോക്കിയപ്പോൾ സാധാരണത്തെ മൊണാക്കോയും കണ്ടു പിന്നെ മൊണാക്കോ പിസ്സ എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നുകൂടിയും കണ്ടു അപ്പോൾ നമുക്കിത് രണ്ടിലും ഉണ്ടാക്കി നോക്കാം ചീസ് സ്ലൈസ് പട്ടത്തിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തിൽ എന്തെങ്കിലും ഒരു ഇതിൻ്റെ മൂടിയില്ലേ ഇതേപോലത്തെ ഒരു മൂടി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ഇങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്ത് ആ ട്രിം ചെയ്ത ഭാഗങ്ങളില്ലേ ചീസിൻ്റെ അത് നമുക്കൊരു കണ്ടെയ്നറിൽ ഇട്ടെടുത്ത് വെച്ചാൽ മതി ചീസ് ഇഡ്ഡലിയോ ചീസ് ദോശയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കത് വെച്ച് ഉണ്ടാക്കാം ആ ഒരു റെസിപ്പി ഞാൻ എപ്പോഴെങ്കിലും ഷെയർ ചെയ്യാം കേട്ടോ അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിമ്പിളായിട്ട് തുടങ്ങാം ഒരു മൊണാക്കോ ബിസ്ക്കറ്റ് അതിൻ്റെ മുകളിൽ ഒരു ചീസ് സ്ലൈസ് അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മുടെ പിസ്സ സോസ് അതും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സേവ് ഇല്ലേ അതും കൂടി ഇടുക അപ്പോൾ ഫസ്റ്റ് മൊണാക്കോ ബൈറ്റ് റെഡി വീണ്ടും ഒരു മൊണാക്കോ ബിസ്ക്കറ്റ് ചീസ് സ്ലൈസ് അതിൻ്റെ മുകളിൽ നമ്മുടെ പിസ്സ സോസ് അതിൻ്റെ മുകളിൽ ഒരു കുക്കുംബറിൻ്റെ ഒരു സ്ലൈസ് അതിൻ്റെ മുകളിൽ നമ്മൾ ബട്ടറും പെപ്പറും അതുപോലെ സോൾട്ടൊക്കെ മിക്സ് ചെയ്തെടുത്ത സ്വീറ്റ് കോണല്ലേ അത് അപ്പോൾ ഇത് രണ്ടാമത്തെ വീണ്ടും ഒരു ബിസ്ക്കറ്റ് ചീസ് സ്ലൈസ് പിസ്സ സോസ് അതിൻ്റെ മുകളിൽ ചെറുതായി മുറിച്ച ഉള്ളിയും തക്കാളിയും പിന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം ഞാൻ തുടക്കത്തിൽ കാണിക്കാൻ വിട്ടുപോയതാ കേട്ടോ അതിൻ്റെ മുകളിൽ സേവും കൂടി ഇടുക നമ്മുടെ മൂന്നാമത്തെ മൊണാക്കോ ബൈറ്റും റെഡി വീണ്ടും ഒരു ബിസ്ക്കറ്റ് ചീസ് സ്ലൈസ് പിസ്സ സോസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് ഒലീവ്സും സ്വീറ്റ് കോണും തക്കാളിയും ഇടുക നമ്മുടെ നാലാമത്തെ മൊണാക്കോ ബൈറ്റ് റെഡി വീണ്ടും ബിസ്ക്കറ്റ് ചീസ് സ്ലൈസ് നമ്മുടെ പിസ്സ സോസ് അതിൽ ഒരു സ്ലൈസ് ക്യാരറ്റ് ഒരു സ്ലൈസ് കുക്കുംബർ ചെറുതായി മുറിച്ച ഉള്ളിയും തക്കാളിയും പിന്നെ ലാസ്റ്റ് നമ്മുടെ സേവ് അങ്ങനെ അഞ്ചാമത്തെ മൊണാക്കോ ബൈറ്റും റെഡി ഇനി നമുക്കൊന്ന് മാറ്റി പിടിക്കാം അല്ലേ ആദ്യം ചീസ് സ്ലൈസിന് പകരം നമ്മുടെ പിസ്സ സോസ് ആദ്യം സ്പ്രെഡ് ചെയ്യുക അതിൻ്റെ മുകളിൽ ചീസ് സ്ലൈസ് വയ്ക്കുക എന്നിട്ട് സ്വീറ്റ് കോണും ക്യാപ്സിക്കവും ആറാമത്തെ മൊണാക്കോ ബൈറ്റ് ഇനി ഈ ഡബിൾ ചീസ് പിസ്സ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് ഡബിൾ ചീസ് മൊണാക്കോ ബൈറ്റ് ആക്കിയാലോ അപ്പോൾ ഒരു മൊണാക്കോ ബിസ്ക്കറ്റ് ഒരു ചീസ് സ്ലൈസ് അതിൻ്റെ മുകളിൽ നമ്മുടെ പിസ്സ സോസ് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ചീസ് സ്ലൈസ് വയ്ക്കുക എന്നിട്ട് കുറച്ച് തക്കാളി കുറച്ച് സേവും അങ്ങനെ നമ്മുടെ ഏഴാമത്തെ മൊണാക്കോ ബൈറ്റും റെഡി ഇനി നമുക്ക് ലെയേഴ്സിൻ്റെ എണ്ണ ഒന്ന് കൂട്ടി ഉണ്ടാക്കിയാലോ അതിന് ഒരു ബിസ്ക്കറ്റ് ഒരു കുക്കുംബറിൻ്റെ സ്ലൈസ് അതിൻ്റെ മുകളിൽ ചീസ് സ്ലൈസ് പിന്നെ നമ്മുടെ പിസ്സ സോസ് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു കുക്കുംബറിൻ്റെ സ്ലൈസും പിസ്സ സോസും പിന്നെ ഒരു ചീസ് സ്ലൈസും അവസാനം കുറച്ച് ഒലീവ്സും കൂടി മുകളിൽ വെച്ച് കൊടുക്കാം
അങ്ങനെ എട്ടാമത്തെ മൊണാക്കോ ബൈറ്റും റെഡിയായി. എഗെയിൻ മൊണാക്കോ ബിസ്ക്കറ്റ്, അതിൻ്റെ മുകളിൽ നമ്മുടെ പിസ്സ സോസ്, ഒരു ക്യാരറ്റ് സ്ലൈസ്, ചീസ് സ്ലൈസ്, പിന്നെ ഒരു ക്യാരറ്റ് സ്ലൈസ്, അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മുടെ പിസ്സ സോസ്, പിന്നെ ഫൈനലി ചോപ്ഡ് അനിയൻ, ക്യാപ്സിക്കം, ലാസ്റ്റ് നമ്മുടെ സേവ്. ഒൻപതാമത്തെ മൊണാക്കോ ബൈറ്റും ഡൺ. വീണ്ടും നമ്മുടെ മൊണാക്കോ ബിസ്ക്കറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ പിസ്സ സോസ്, ഫൈനലി ചോപ്ഡ് അനിയൻ, ഒരു ചീസ് സ്ലൈസ്, വീണ്ടും പിസ്സ സോസ്, ഫൈനലി ചോപ്ഡ് ടൊമാറ്റോ, ഒലീവ്സ്, ഒരു ചീസ് സ്ലൈസ്, പിസ്സ സോസ്, സ്വീറ്റ് കോണ്, ലാസ്റ്റ് നമ്മുടെ സേവ്. അങ്ങനെ നമ്മൾ 10 ഡിഫറെൻ്റ് ആയിട്ടുള്ള മൊണാക്കോ ബൈറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിസ്സ സോസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിരിക്കും, അതിന് ഞാൻ ഗ്യാരണ്ടി. ഒറ്റയിരുപ്പിന് തന്നെ ഈ 10 ഒരാൾക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും ചെറിയ ചെറിയ ബൈറ്റ്സ് അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും, ഈവനിങ് ടൈമിലൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അറിയിച്ചു തരിക. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് വാല്യുബിളാണ്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയായിരിക്കും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.